എല്ലാവർക്കും ടേസ്റ്റ് മേക്കറിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഹൽവയുടെ റെസിപ്പിയാണ്. അതായത് ബീട്രൂട്ട് വെച്ചിട്ടാണ്. നിങ്ങൾക്ക് കളർ കണ്ടപ്പോൾ മനസ്സിലായി കാണും. ബീട്രൂട്ടൊക്കെ കഴിക്കാൻ മടിയുള്ള കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു കിടിലൻ ഐറ്റമാണിത്. അത് സ്വീറ്റായിട്ടാകുമ്പോൾ കുഞ്ഞുങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് കഴിച്ചോളും. അപ്പോൾ എങ്ങനെയാണ് ഈ ബീട്രൂട്ട് ഹൽവ ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിന് വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ആദ്യമേ പറയാം ബീട്രൂട്ടിന്. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെയാണ് ബീട്രൂട്ട് ഹൽവ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ ബീട്രൂട്ട് ഹൽവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഞാൻ 1 കപ്പ് മൈദയാണ് ഉപയോഗിക്കുന്നത്. ഇനി വേണ്ടത് നെയ്യാണ്. ഞാനിതിപ്പോൾ ഒരു 5 ടേബിൾ സ്പൂൺ നെയ്യ് എടുത്ത് വെച്ചിട്ടുണ്ട്. നെയ്യുടെ അളവൊക്കെ നിങ്ങൾക്ക് കൂട്ടി വേണമെങ്കിൽ എടുക്കാം, കുഴപ്പമില്ല. ഇനി വേണ്ടത് കാഷ്യൂനട്ടാണ്. ഒരു 8 മുതൽ 10 വരെ കാഷ്യൂ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഞാനിപ്പം ഇവിടെ ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് സെസമി സീഡ്സ്, അതായത് എള്ളാണ്. ഞാനിപ്പോൾ വൈറ്റും ബ്ലാക്കും എടുത്തിട്ടുണ്ട്. ഇത് ഒരു ഓപ്ഷണലാണ്. ഇനി വേണ്ടത് വെള്ളമാണ്. 1/2 കപ്പ് തണുത്ത വെള്ളം, അതായത് നമ്മൾ ചൂടുവെള്ളം തണുപ്പിച്ചതാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇനി വേണ്ടത് ബീട്രൂട്ട് ജ്യൂസാണ്. ഞാൻ 1 കപ്പ് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബീട്രൂട്ടിൻ്റെ ജ്യൂസ് ഇനി തിക്കായിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ വേണ്ടത് ഏലക്കയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 5 ഏലക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി വേണ്ടത് പഞ്ചസാര, 1 കപ്പ് പഞ്ചസാര ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുണ്ട്. മധുരം കൂടുതൽ വേണമെങ്കിൽ എടുക്കാം നിങ്ങൾക്ക് പഞ്ചസാരയുടെ അളവ്. ഞാനിപ്പം 1 കപ്പാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് ഗ്യാസ് ഒന്ന് കത്തിച്ചിട്ട് നമുക്ക് ഏത് പാത്രത്തിലാണോ കുക്ക് ചെയ്യാൻ പോകുന്നത് അത് വെച്ച് കൊടുക്കാം. ഒരു അടി കട്ടിയുള്ള പാത്രം നമ്മൾ എപ്പോഴും വയ്ക്കാൻ ശ്രദ്ധിക്കണം. പാത്രം നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്ക് ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലോണം ഉരുകി വരുന്ന സമയത്ത് നമ്മൾ എടുത്തു വെച്ചിരുന്ന കാഷ്യൂ ഒന്ന് ഞാൻ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് വറുത്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്കിതിനെ. നന്നായിട്ട് ചുമന്ന് വരുന്ന സമയത്ത് നമുക്ക് കാഷ്യൂനട്ട് കോരി മാറ്റാം. ഇതാ കണ്ടില്ലേ, ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ ഓയിലിൽ തന്നെയാണ് നമ്മൾ മൈദയൊന്ന് മൂപ്പിച്ചെടുക്കാൻ പോകുന്നത്. ഇനി നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന മൈദ ഇതിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. മൈദ ഇട്ടിട്ട് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് എല്ലാ ഭാഗത്തും നെയ്യൊക്കെ എത്തുന്ന രീതിക്ക് നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. നല്ലൊരു സ്മെല്ലൊക്കെ വരും ഈ മൈദ മൂത്ത് കഴിയുമ്പോൾ. ഇതാ കണ്ടില്ലേ, ഇതിപ്പം ഒരു പുട്ടിനൊക്കെ കുഴയ്ക്കുന്ന ആ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വെള്ളമാണ്. 1/2 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് നമ്മളിപ്പം ഒഴിച്ചു കൊടുക്കുന്നത്. തീ നല്ലോണം കുറച്ചിട്ട് വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ, ഇല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം അബ്സോർബായി പോകും. ഇതാ കണ്ടില്ലേ, നന്നായിട്ട് വെള്ളമൊക്കെ അതിലേക്ക് പിടിച്ച് ഞാൻ എല്ലാ മൈദയുടെ ഭാഗത്തും നന്നായിട്ട് വെള്ളമൊക്കെ ചേർത്ത് നല്ല കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ബീട്രൂട്ട് ജ്യൂസാണ്. 1 കപ്പ് ബീട്രൂട്ട് ജ്യൂസ് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് തിക്കായി വരുന്നത് വരെ ഒന്ന് ഇതിനൊന്ന് ഇളക്കി കൊടുക്കണം നിങ്ങൾ. ആ മാവിൻ്റെ എല്ലാ ഭാഗത്തും ബീട്രൂട്ടൊക്കെ എത്തിയിട്ട് മാവ് ഇതാ കണ്ടില്ലേ, നമ്മുടെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പരുവമായിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതിപ്പോൾ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് അതിലേക്ക് അബ്സോർബ് ആയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പഞ്ചസാരയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പൊടിച്ചും ചേർക്കാം. ഞാനിപ്പോൾ അല്ലാതെ തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഈ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് ആ പഞ്ചസാരയുടെ പാനിയൊക്കെ നമ്മുടെ ഈ മൈദയുടെ ഈ കൂട്ടിലേക്ക് നന്നായിട്ട് ഇറങ്ങണം. അതുവരെ നമുക്കിതിനെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി. അതേ പഞ്ചസാരയൊക്കെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഈ പഞ്ചസാരയൊക്കെ മെൽറ്റായി ഈ മാവിലേക്ക് നന്നായിട്ട് അബ്സോർബ് ആകണം. ഇതാ കണ്ടില്ലേ, നമ്മുടെ കൂട്ടൊക്കെ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നെയ്യ് ചേർത്ത് നമ്മളിതിനെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ നെയ്യിൽ കിടന്ന് നമ്മുടെ ഈ മാവൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം. അപ്പോഴാണ് ഹൽവയുടെ ഒരു ടേസ്റ്റ് വരുന്നത്. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ആ ഓയിലൊക്കെ, അതായത് ഗീ ഒക്കെ ആ മാവിൽ നന്നായിട്ട് അബ്സോർബായി കഴിയുന്ന സമയത്ത് നമുക്കിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് കാഷ്യൂസാണ്. നമ്മൾ വറുത്ത് വെച്ചിരുന്ന കാഷ്യൂ അതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇനി ഇതിനെയും ഒന്ന് നന്നായിട്ട് എല്ലാ മാവിൻ്റെ ഭാഗത്തും എല്ലായിടത്തും ഒരുപോലെ എത്തുന്ന രീതിക്ക് നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന്
കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക്, ഇത് തികച്ചും ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ സെസമി സീഡ്സ് ഇട്ട് കൊടുക്കുന്നത്, എള്ളിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്കിതില്ലെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇനി നമ്മൾ അവസാനമായിട്ട് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ഏലക്ക പൊടിയാണ്. ഞാൻ 1 ടേബിൾ സ്പൂൺ പഞ്ചസാരയിൽ ആ ഏലക്ക ഒന്ന് പൊടിച്ചെടുത്തതാണിത്. ഏലക്കപ്പൊടിയും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട്, അതായത് എല്ലാ മാവിൻ്റെ ഭാഗത്തും ഏലക്കയൊക്കെ എത്തിയെന്ന് ഉറപ്പ് വരുമ്പോൾ നമുക്കതിന് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഒരു പാത്രം എടുത്തിട്ട്, ഒരു മോൾഡ് എടുത്തിട്ട് അതിൽ കുറച്ച് ഓയിലൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരുന്ന നമ്മുടെ ഹൽവയുടെ കൂട്ട് നമുക്ക് ഈ പാത്രത്തിലേക്കൊന്ന് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇത് നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തുന്ന രീതിക്ക് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മുകളിലായിട്ട് കുറച്ച് എള്ളും കൂടെ ഇട്ടിട്ട് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യുകയാണ്. ഇത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം അതിലൊന്ന് പിടിച്ചിരിക്കും ആ എള്ള്. ഇനി ഇതൊരു 1 മണിക്കൂറോ 1.5 മണിക്കൂറോ നമുക്കിതൊന്ന് നന്നായിട്ട് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതേ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് എടുത്തിട്ടുണ്ട്, നല്ലതുപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. അതാ നമ്മുടെ ടേസ്റ്റ് ആയിട്ടുള്ള ബീട്രൂട്ട് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇതേ നമ്മുടെ ടേസ്റ്റ് ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ബീട്രൂട്ട് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹൽവ റെസിപ്പിയാണിത്. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ടേക്ക് കെയർ, ബൈ ബൈ.